തൃശൂർ കൊടുങ്ങല്ലൂർ തീരദേശ മേഖലയിൽ ശക്തമായ കടലാക്രമണം. ശ്രീനാരായണപുരം, എറിയാട്, എടവിലങ്ങ് പഞ്ചായത്തുകളിലാണ് കടലേറ്റം രൂക്ഷമായത്. നിരവധി വീടുകളിൽ വെള്ളം കയറി. പ്രദേശത്ത് 9 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. അഴീക്കോട് ലൈറ്റ് ഹൌസ്, ചേരമാൻ, മണപ്പാട്ടുച്ചാൽ, എറിയാട് ചന്തക്കടപ്പുറം, എടവിലങ്ങുകാര പുതിയ റോഡ്, കാരവാക്കടപ്പുറം എന്നിവിടങ്ങളിൽ രണ്ടു ദിവസമായി ശക്തമായ കടൽക്ഷോഭമാണ് അനുഭവപ്പെടുന്നത്. കടലേറ്റത്തിൽ എറിയാട് ആറാട്ടു വഴി മമ്പ ഉൽ ഉലൂം പള്ളി പൂർണ്ണമായും തകർന്നു. ലൈറ്റ് ഹൌസ് പരിസരത്തെ തടയണയില്ലാത്ത ഭാഗങ്ങളിൽ സ്ഥിതി ഗുരുതരമാണ്. കരിങ്കല്ല് കൊണ്ടുള്ള കടൽഭിത്തി നിർമ്മിച്ചാൽ മാത്രമേ കടൽക്ഷോഭത്തെ ചെറുക്കാനാകൂവെന്ന് തീരദേശവാസികൾ പറയുന്നു. ഇതുകൊണ്ട് ശാശ്വത പരിഹാരമല്ല. ഇത് കല്ലടിച്ചാൽ തന്നെ ഇത് ഇവിടെ ഈ വീടൊന്നും ഇപ്പൊ തകർന്നതാണ്. ഈ കഴിഞ്ഞ ആഴ്ച തകർന്ന വീടാണ് കാണുന്നത്. മനസ്സിലുണ്ട്? അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഈ ജിയോ ബാഗിന്റെ ഉപയോഗം നടക്കാത്ത കാര്യമാണ്. അത് അത്ര ശക്തമായിട്ടാണ് ഈ തിരയടിക്കുന്നത്. ഇപ്പൊ നമ്മളോടൊക്കെ പറയുന്ന ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും ഇവിടുത്തെ നേതാക്കന്മാരായാലും കളക്ടർ ആയാലും ഒക്കെ പറയുന്നത് ഇവിടെ കല്ല് കിട്ടാനില്ല എന്നുള്ളതാണ്. കല്ല് ത്തിന്റെ ക്ഷാമമായതുകൊണ്ടാണ് ഇപ്പൊ ജിയോ ബാഗ് ഇടുന്നത്. ശ്രീകൃഷ്ണമുഖം, ശ്രീകൃഷ്ണ ക്ഷേത്രവും കടലേറ്റത്തിൽ വെള്ളം കയറിയ നിലയിലാണ്. അതേസമയം നിരവധി വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പ്രദേശത്തെ 9 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. എറിയാട് പഞ്ചായത്തിൽ 3 കുടുംബങ്ങളെയും ശ്രീനാരായണപുരം പഞ്ചായത്തിൽ ശ്രീകൃഷ്ണ കോളനിയിലെ 6 കുടുംബങ്ങളെയുമാണ് ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. ഇതിന് പിന്നാലെ പ്രദേശത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചു. റിപ്പോർട്ടർ, തൃശൂർ.